Hi, hello, namaskaram. എൻ്റെ പേര് Junaid and you are watching my channel Stay Alive 718. അപ്പോൾ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ പോകാൻ പോകുന്നത് അതിരപ്പള്ളി വാട്ടർഫാൾസിലോട്ടാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലാണ് അതിരപ്പള്ളി വാട്ടർഫാൾസ് സിറ്റുവേറ്റഡ് ചെയ്തേക്കുന്നത്. ചാലക്കുടിയിൽ നിന്ന് 30 കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്ന് 55 കിലോമീറ്ററും കൊച്ചിയിൽ നിന്ന് 70 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് അതിരപ്പള്ളി വാട്ടർഫാൾസ്. സമുദ്രനിരപ്പിൽ നിന്ന് 1000 അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഷോളയാർ മേഖലയുടെ പ്രവേശന കവാടത്തിൽ പശ്ചിമഘട്ടത്തിന്റെ മുകൾ ഭാഗങ്ങളിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിതയും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിനെല്ലാം കൂടി 40 രൂപയാണ് ചെലവ്. ഈ വെള്ളച്ചാട്ടം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലൊന്നാണ്. സിനിമകളിൽ നിന്നുള്ള പ്രചോദനത്തിന് ശേഷം ധാരാളം വിനോദസഞ്ചാരികൾ അതിരപ്പള്ളി സന്ദർശിക്കുന്നുണ്ട്. ബാഹുബലി, ദിൽസെ, ഗുരു, പുന്നകൈ മന്നൻ, പയ്യ തുടങ്ങിയവയാണ് ഇവിടെ ചിത്രീകരിച്ച ചില സിനിമകൾ. കിലോമീറ്റർ നീളമുള്ള ചാലക്കുടി പുഴ പശ്ചിമഘട്ടത്തിലെ ആനമല പർവ്വതങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് വാഴച്ചാൽ വനത്തിലൂടെ അറബിക്കടലിലേക്കാണ് ഒഴുകുന്നത്. തുടക്കത്തിൽ ശാന്തമായി ഒഴുകുന്ന പുഴ അതിരപ്പള്ളിയിൽ എത്തുമ്പോൾ അത് വന്യമാകുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഉയരം 82 അടിയാണ്.
വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിലേക്കുള്ള ഈ പാത കഠിനവും സാഹസികത നിറഞ്ഞതുമായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇങ്ങോട്ട് പോകാൻ സാധിക്കുന്നതല്ല. മഴക്കാലത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് അതിശക്തമായിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ചുവട്ടിലേക്കുള്ള പ്രവേശനം അനുവദിക്കുന്നതല്ലായിരിക്കും.